കുട്ടികളുടെ തലയിലൊക്കെ നമുക്ക് സേഫായിട്ട് തേച്ച് കൊടുക്കാൻ പറ്റിയ ഒരു എണ്ണ ആച്ചിയാലോ. ഈ എണ്ണ നമ്മൾ തേക്കുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ, ജലദോഷം, തുമ്മൽ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ടായിരിക്കും. പിന്നെ കുട്ടികൾക്ക് എപ്പോഴും ക്ലൈമറ്റൊക്കെ മാറുമ്പോൾ എപ്പോഴും ചുമ, ജലദോഷം അങ്ങനെയുള്ളതൊക്കെ എപ്പോഴും വരും. എപ്പോഴും അസുഖങ്ങളായിരിക്കും നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം. എൻ്റെ മോന് ഞാൻ ഇത് ചെയ്ത് നോക്കി, അവന് നന്നായിട്ട് റിസൾട്ട് ഉണ്ടായി. പിന്നെ അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ ചെറുതായിട്ട്. പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിവിടെ ആദ്യമായിട്ട് വേണ്ടത് തുളസിയുടെ ഇലയാണ്. തുളസി ഇല നമുക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. തുളസിയുടെ ഇല നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. അതിൻ്റെ കൂമ്പൊന്നും ഒടിച്ചെടുക്കരുത്, നമുക്ക് അതിൻ്റെ ഇല മാത്രം മതി. പിന്നെ അതിൻ്റെ സൈഡിൽ നിൽക്കണുണ്ടോ, അത് പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കാം. അപ്പം അറിയാത്തവർ വിചാരിക്കും ഞാൻ ആ ഇലയായിരിക്കും പറിച്ചെടുക്കുന്നത്. അപ്പം ശ്രദ്ധിച്ച് കാണാം. ഇത് നമ്മൾ എടുക്കുന്ന വെളിച്ചെണ്ണയുടെ അളവിനനുസരിച്ച് നമുക്കിത് പറിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, തുളസിയുടെ ഇലയും പനിക്കൂർക്കയൊക്കെ വീട്ടിലില്ലാത്തവർ ഇതെല്ലാനും നട്ട് പിടിപ്പിക്കുക. നല്ലതാണ്, നല്ല ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണിത്. അപ്പോൾ തുളസിയുടെ ഇല ഞാനിവിടെ ഒരു കൈപ്പിടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനെടുക്കുന്ന വെളിച്ചെണ്ണയുടെ അളവിനനുസരിച്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തുളസിയുടെ ഇലയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അപ്പോൾ അത് കുറച്ച് കൂടുതൽ എടുക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നീലാംബരിയുടെ ഇല. നീലാംബരിയുടെ ഇല നമുക്ക് ഇവിടെ ഒരു 3-4 ഇതിൽ പറിച്ചെടുക്കാം. പിന്നെ നീലാംബരിയുടെ ഇല നമ്മൾ പറിക്കുമ്പോൾ നല്ല മൂത്ത ഇല നോക്കി പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇല നോക്കി നമുക്ക് ശ്രദ്ധിച്ച് നോക്കി അറിയാൻ പറ്റും. നല്ല ചെറുതായിട്ടൊരു നീല കളർ പോലെ കാണാം. ചെറുതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് കളർ പോലെ കാണാം. അപ്പോൾ നമുക്കത് പറിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ഇലയാണ് നമുക്ക് ബ്ലാക്ക് ഹെയർ കിട്ടാനായിട്ട് സഹായിക്കുന്നത്. മുടി നീളം വയ്ക്കാനും ഒക്കെ നല്ലതാണിത്. പിന്നെ ഇതിൻ്റെ ഇല കിട്ടാത്തവർ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നീലാംബരി പൗഡറിന് അല്ലെങ്കിൽ ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പിന്നെ എണ്ണ കാച്ചാൻ ഉപയോഗിക്കാനാണെന്ന് പ്രത്യേകം പറയണം. ഞാനിവിടെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇല നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അതിൻ്റെ തണ്ടുമ്മേന്ന് ഊരി എടുക്കണം നീലാംബരിയുടെ ഇല. എന്നിട്ട് നമുക്കിതൊക്കെ നന്നായിട്ട് പിച്ചി കീറിയെടുക്കാം. ഇല രണ്ടും, തുളസിയുടെ ഇലയും നീലാംബരിയുടെ ഇലയും. പിന്നെ ഉള്ളി, ഞാനിവിടെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചുവന്നുള്ളി ഇവിടെ ചേർക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും പിന്നെ ബ്ലഡ് സർക്കുലേഷൻ നേരെയാവാനും രോഗപ്രതിരോധ ശേഷിക്കും എല്ലാത്തിനും നല്ലതാണ്. ഞാനിവിടെ പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിനി ഈ കോക്കനട്ട് ഓയിൽ നമുക്ക് അടി കട്ടിയുള്ളൊരു ചീനച്ചട്ടി എടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എണ്ണയൊക്കെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം ഞാനിവിടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുറഞ്ഞ തീയിൽ വേണം കേട്ടോ നമുക്ക് ഈ എണ്ണ റെഡി ആയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ കാണാൻ പറ്റും. ഈ എണ്ണ റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിയൊക്കെ മേലോട്ട് വന്നിട്ട് ഇലയൊക്കെ അടിയിലോട്ട് പോകും. ആ ഉള്ളിയുടെ കളറ് നമുക്ക് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഈ എണ്ണ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളിത് പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി നമുക്ക് എണ്ണ തിളയ്ക്കാൻ വിടാം. ഇപ്പോൾ ചെറുതായിട്ട് എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഈ എണ്ണ നമുക്ക് കുട്ടികളുടെ തലയിലൊക്കെ നല്ല സേഫായിട്ട് യൂസ് ചെയ്യാം. എൻ്റെ മോന് ചെറുതായിരുന്നപ്പോൾ തൊട്ട് ഞാൻ പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിലാണ് തേച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഞങ്ങൾ ഇടയ്ക്ക് എൻ്റെ വീട്ടിലും പിന്നെ വീട് മാറി നിൽക്കുമ്പോഴൊക്കെ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ചുമ, ജലദോഷം, തുമ്മൽ ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇവിടെ മോനിടയ്ക്ക് സംസാരിക്കുന്നതുകൊണ്ട് ചെറിയൊരു ഡിസ്റ്റർബായി. അപ്പോൾ അത് ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് എണ്ണ നന്നായിട്ട് തിളയ്ക്കാൻ വിടാം. അപ്പോൾ ഈ എണ്ണ നമുക്ക് കുട്ടികളുടെ തലയിൽ തേച്ച് കൊടുത്ത് ഒരു 2 മിനിറ്റൊക്കെ തേച്ച് കൊടുത്ത് 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാം. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക ഇത്. എൻ്റെ മോന് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഇവിടെ നമ്മുടെ ഉള്ളിയൊക്കെ മേലോട്ട് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇലയൊക്കെ അടിയിലോട്ട് പോയി. കണ്ടില്ലേ, ഇപ്പോൾ ഉള്ളിയൊക്കെ മേലോട്ട് വന്നിട്ട് ഇലയൊക്കെ അടിയിലോട്ട് പോയി. ഇപ്പം ഇങ്ങനെ ഉള്ളിയൊക്കെ മേലോട്ട് വരുമ്പോൾ നമുക്ക് ഈ എണ്ണയുടെ മൂപ്പ് തിരിച്ചറിയാൻ പറ്റും. ഉള്ളിയൊക്കെ മേലോട്ട് വന്നിട്ട് ചെറിയൊരു ബ്രൗൺ കളറായിട്ട് ആവുമ്പോൾ നമുക്ക് ഇത് റെഡിയായെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ എണ്ണ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഈ എണ്ണ നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിൻ്റെ കീടം നിങ്ങൾ കളയരുത്. കീടണിൽ നിന്ന് നമുക്ക് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് എടുത്ത് കഴിഞ്ഞാൽ എണ്ണ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.